എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോഴിക്കാട വളർത്തുന്ന കർഷകരെല്ലാം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് തീറ്റയുടെ വില വർധനവ്. ഇപ്പോൾ സ്റ്റാർട്ടറിനൊക്കെ 45 രൂപയോളമൊക്കെയാണ് വില വരുന്നത്. ഇപ്പോൾ അധികം ആളുകളും ചെയ്യുന്ന കാര്യം, നാടൻ കോഴികളൊക്കെ ആണെങ്കിൽ കുറേ അരിയും ഗോതമ്പൊക്കെ അങ്ങ് വാരിയിട്ട് കൊടുക്കും. പക്ഷെ നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ ഇങ്ങനെ അരിയും ഗോതമ്പൊക്കെ കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് തീറ്റ തന്നെ കൊടുക്കണം. എങ്കിലേ അവർക്ക് വേണ്ട രീതിയിലുള്ള വളർച്ച കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ വിറ്റാമിനും കാൽസ്യം, മിനറൽസ് ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഒരു തീറ്റയിൽ നമുക്ക് കിട്ടണം. അരിയും ഗോതമ്പും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കമ്പനി തീറ്റകൾ തന്നെയാണ് ആശ്രയം. പക്ഷേ ഇപ്പോഴത്തെ വില നിലവാരം നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും മുതലാവാത്ത രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ കോഴി വളർത്തൽ നഷ്ടം എന്ന രീതിയിലേക്ക് എത്തിപ്പെടുകയാണ് ഈ ഒരു തീറ്റയുടെ വില വർധനവ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്ന ഒരു തീറ്റ വളരെ ചിലവ് കുറച്ച് ഒരു 25 രൂപയിൽ ഒതുങ്ങുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന ഒരു തീറ്റയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഈ ഒരു തീറ്റ അത് നമ്മുടെ കോഴിത്തീറ്റയ്ക്ക് അല്ലെങ്കിൽ സ്റ്റാർട്ടറിന് പകരക്കാരനാവോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. എങ്കിൽ പോലും ഞാനിത് കൊടുത്ത് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയതിന് ശേഷം, അതായത് വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ ഒരു തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കോഴികളിൽ വന്ന് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ കോഴികളുടെ ഒരു വളർച്ച കൂടി ഞാൻ ഈ കാണിക്കുന്നുണ്ട്. ഈ ഒരു തീറ്റ കൊടുത്തതിന് ശേഷം എത്രത്തോളം കോഴികൾക്ക് ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട് എന്നുകൂടി നിങ്ങളെ കാണിക്കുന്നുണ്ട് അവസാനം. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ഈ ഒരു തീറ്റ പരീക്ഷിക്കുന്നത് നാടൻ കോഴികളിലാണ്. എൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരു തീറ്റ ഞാൻ ഉണ്ടാക്കുന്നത്. അതൊരിക്കലും നിങ്ങൾ ഹൈബ്രിഡ് കോഴികൾക്കോ ബ്രോയിലർ കോഴികൾക്കോ ഒന്നും തന്നെ ഈ ഒരു തീറ്റ കൊടുത്ത് പരീക്ഷിക്കരുത്. ഹൈബ്രിഡ് കോഴികൾക്കൊക്കെ നിങ്ങൾ കമ്പനി തീറ്റകൾ തന്നെ കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തീറ്റ ഉണ്ടാക്കുന്നത് എന്നറിയാൻ വേണ്ടി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു തീറ്റ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് ഗോതമ്പാണ്. ഗോതമ്പ് മിക്സിയിൽ നന്നായിട്ട് തരിയാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ ഒരേപോലെയുള്ള തരിയായി കിട്ടിയത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അത് ഞാൻ ഇതുപോലെയുള്ള ഒരു ഓട്ടപാത്രത്തിലിട്ടിട്ട് തരിച്ചെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം വലിയ തരികളൊക്കെ വീണ്ടും മിക്സിയിൽ അടിച്ചിട്ട് തരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 കിലോയോളമാണ് ഗോതമ്പ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അരിയും ഇതുപോലെ തന്നെ 2 കിലോ നമ്മൾ ഇതുപോലെ തരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില നിലവാരമൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളെ ഏരിയത്തെ വില അനുസരിച്ച് നിശ്ചയിക്കുക. എനിക്ക് ഇവിടെ റേഷൻ കടയിൽ നിന്നൊക്കെ പലരും വാങ്ങാതെ വരുന്നവരുണ്ട്. ചിലർ വാങ്ങിയിട്ട് എനിക്ക് കൊണ്ടുവന്ന് വരും. ഞാൻ 12 രൂപയ്ക്കാണ് അരിയും ഗോതമ്പൊക്കെ മേടിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ള ചോളപ്പൊടിയാണ്. ഏകദേശം 1 കിലോയോളം ചോളപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നീട് എടുത്തുള്ളത് അവിൽത്തവിടാണ്. ഏകദേശം 1.5 കിലോയോളം അവിൽത്തവിട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഗോതമ്പിൻ്റെ തവിടാണ്. ഗോതമ്പും തവിടും ഏകദേശം 1.5 കിലോയോളം ഗോതമ്പ് തവിടും നമ്മൾ ചേർത്തു. പിന്നെ ചേർക്കുന്നത് തേങ്ങാപ്പിണ്ണാക്കാണ്. ഏകദേശം 300 ഗ്രാമോളം തേങ്ങാപ്പിണ്ണാക്ക് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ കടലപ്പിണ്ണാക്ക് ഏകദേശം 300 ഗ്രാമോളം കടലപ്പിണ്ണാക്കും ഇതിലേക്ക് ചേർത്തു. പിന്നെ മുത്താറി ഒരു 300 ഗ്രാമോളം മുത്താറിയും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ എടുത്തുള്ളത് സ്റ്റാർട്ടറാണ്. കൃഷിയുടെ സ്റ്റാർട്ടർ ഒരു 1.5 കിലോ സ്റ്റാർട്ടർ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. പിന്നെ ശർക്കര ഒരു 2 എണ്ണം എടുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ദഹനമൊക്കെ, കുഞ്ഞുങ്ങളുടെയൊക്കെ ദഹനമൊക്കെ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തു. പിന്നെ 100 ഗ്രാമോളം ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ചെമ്മീൻ്റെ തോട് നന്നായിട്ട് ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇവിടെ വീട്ടിൽ വാങ്ങുന്ന ചെമ്മീൻ ഞാൻ നന്നായിട്ട് ഉപ്പിട്ട് ഉണക്കി വയ്ക്കും. അത് ഇതിലേക്ക് പൊടിച്ച് ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. അത് കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ തീറ്റ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഭാഗങ്ങളിലും എത്തണം. എങ്കിലേ നമുക്ക് ഈ തീറ്റയിൽ നിന്ന് ആവശ്യത്തിനുള്ള ഗുണം ലഭിക്കുകയുള്ളൂ. പിന്നെ ഇത് എങ്ങനെയാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാം, നിർബന്ധമില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് പേരയുടെ ഇല, പേരയ്ക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പായയുടെ ഇല അതും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ പനിക്കൂർക്ക ഇല അതും കുറച്ചെടുത്തു. പിന്നെ ആടലോടകത്തിൻ്റെ ഇല അതും നമ്മൾ കുറച്ചെടുത്തു. പിന്നീട് തുളസി ഇല. ഇനി ചെയ്യുന്നത് ഇതെല്ലാം കൂടെ മിക്സിയിൽ കുറച്ച് ഈ ഒരു തീറ്റ നമ്മൾ ഉണ്ടാക്കി വെച്ച തീറ്റയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതും ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ തീറ്റയ്ക്ക് ഒരു ഔഷധ ഗുണം കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ട നല്ല പച്ച കളറിൽ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാൻ നിർബന്ധമില്ല. ഇത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഗുണം ചെയ്യും കുഞ്ഞുങ്ങൾക്ക്. നമ്മൾ പച്ചിലകൾ കൊടുക്കുന്ന അതേ ഒരു ഗുണം നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ ഈ പൊടിച്ചതൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് നമുക്ക് ഓരോ ദിവസം കൊടുക്കേണ്ട തീറ്റ അതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഓരോ ദിവസത്തേക്ക് നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുകയാണ്, പച്ചിലകൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഈ ഒരു തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിരിഞ്ഞ ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു തീറ്റ കൊടുക്കരുത്. മാക്സിമം ഒരു 10 ദിവസമെങ്കിലും നിങ്ങൾ സ്റ്റാർട്ടർ മാത്രം കൊടുക്കുക. അപ്പോൾ ഈ ഒരു 10 ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ രീതിയിൽ ഉള്ള തീറ്റ ചിലവ് വരില്ല. അതിന് ശേഷമാണ് നമുക്ക് അവർ കൂടുതൽ കഴിക്കാൻ തുടങ്ങുക. അപ്പോൾ ഒരു 10 ദിവസം എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ടും സ്റ്റാർട്ടർ കൊടുക്കുക. ഒരു 10, 12, 14 ദിവസം ആയാലും കുഴപ്പമില്ല. അതിനുശേഷം ഈ ഒരു പതുക്കെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു തീറ്റയിലേക്ക് മാറുകയാണ് ചെയ്യേണ്ടത്. അതായത് ആദ്യം മുതലേ നമ്മൾ ഈ ഒരു തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളർന്ന് വരില്ല. ഒരു 10 ദിവസത്തിന് ശേഷമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന കുഞ്ഞുങ്ങളിൽ ഏകദേശം 25 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ 15 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഞാൻ ഇത് കൊടുത്തു പരിചയമാക്കിക്കൊണ്ടതാണ്. കുറേശ്ശെ ആയി കൊടുത്ത് ശീലമാക്കി ഇപ്പോൾ മുഴുവനായിട്ട് ഈ ഒരു തീറ്റയിലേക്ക് മാറ്റിയെടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇനി ഞാൻ എൻ്റെ ബ്രൂഡിങ്ങിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു തീറ്റ കൊടുക്കാൻ പോവുകയാണ്. ഇത് ഏകദേശം ഒരാഴ്ചയോളമായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഞാനൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾ ഏതായാലും ഒരു 10 ദിവസത്തിന് ശേഷം മാത്രം കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ചയായ കുഞ്ഞുങ്ങളാണ്. ഞാനിത് പറയാൻ കാരണം ഞാനിത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വിരിഞ്ഞൊരു ബാച്ചിൽ ഞാൻ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞ ഉടനെ ഞാനിതൊന്ന് കൊടുത്ത് പരീക്ഷിച്ച് നോക്കി. അവർ വേണ്ടത്ര ഒരു വളർച്ച എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ 10-12 ദിവസത്തോളം സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം ഈ ഒരു തീറ്റയിലേക്ക് മാറി നോക്കിയപ്പോൾ എനിക്ക് വലിയൊരു പ്രശ്നം തോന്നിയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ വളർച്ച എത്തിയിട്ടുണ്ട് ഇത് കുഞ്ഞുങ്ങൾ. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളൊരു മാക്സിമം 10 ദിവസം അല്ലെങ്കിൽ ഒരു 12 ദിവസമെങ്കിലും നിങ്ങൾ സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം ഈ ഒരു തീറ്റയിലേക്ക് മാറുക. പിന്നെ ഇത് എൻ്റെ പരീക്ഷണങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു തീറ്റ കൊടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വന്ന് കണ്ടിട്ടില്ല. എനിക്ക് നല്ല രീതിയിൽ വളർച്ച കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. അപ്പോൾ ഏതായാലും ഞാൻ ഇപ്പോൾ ഈ കാണുന്ന കുഞ്ഞുങ്ങളെ ഏകദേശം 1 മാസത്തിന് ശേഷമുള്ള ഒരു വളർച്ച കൂടി നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു ചെറിയ കുഞ്ഞുങ്ങളും വലിയ കുഞ്ഞുങ്ങളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള അതിലുള്ള വലിയ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഇവർക്ക് ഏകദേശം 2 മാസത്തോളമായി. പിന്നെ ആ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം 1 മാസത്തോളം പ്രായമായി. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് വളർച്ച കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണക്ക് കൂട്ടിയിട്ട് എനിക്ക് ഈ ഒരു തീറ്റ ഉണ്ടാക്കാനുള്ള ഏകദേശം ചിലവ് പറഞ്ഞാൽ ഒരു 25 രൂപയൊക്കെയാണ് ഒരു കിലോയ്ക്ക് വരുന്നത്. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ തീറ്റ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-11 കിലോളം തീറ്റ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു 25 രൂപയോളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാറുള്ള എന്താ വെച്ചാൽ തവിടുകളൊക്കെ അവിൽ തവിട് ആയിക്കോട്ടെ, ഗോതമ്പ് തവിട്, ഇതൊക്കെ ഞാൻ ചാക്ക് ആയിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് വില കുറഞ്ഞ് കിട്ടും. നമ്മൾ ലൂസായിട്ട് കുറേശ്ശായിട്ട് വാങ്ങുമ്പോൾ വില കൂടും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കൊരു 25 രൂപയോളം തീറ്റയ്ക്ക് ഒരു കിലോ തീറ്റയ്ക്ക് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൂസായിട്ട് എടുത്തിട്ട് കുറേശ്ശായിട്ട് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാക്സിമം ഒരു 30 രൂപയൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ 30 രൂപയ്ക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തീറ്റ വില അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ലാഭം തന്നെയാണ്. കാരണം 45-46 രൂപയൊക്കെയാണ് ഒരു കിലോ സ്റ്റാർട്ടറിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാം. വീണ്ടും മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.